കേരള ഡി ടി എച്ച് ഇൻഫോ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ഓഫറുകൾ ഇതുപോലെ ബോക്സുകളെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക യൂട്യൂബ് ചാനൽ. കൂടെ എൻ്റെ വാട്സപ്പ് ലിങ്ക് ഞാൻ വാട്സപ്പ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തുണ്ടെങ്കിലും ഡയറക്റ്റ് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് എയർടെൽ എക്സ്ട്രീമിൻ്റെ എക്സ്ട്രീം 4 പുതിയ മോഡലാണ്. നിലവിൽ എക്സ്ട്രീം 1, എക്സ്ട്രീം 2, എക്സ്ട്രീം 3 ഇറക്കിയിട്ടുണ്ട്. എക്സ്ട്രീം 4 കുറേ അവരുടെ പ്രോബ്ലങ്ങൾ അവരുടെ ഹാങ്ങിങ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് എക്സ്ട്രീം 4 നിലവിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ബോക്സിനെ പറ്റി നിങ്ങൾ എന്താ ഇറക്കിയിട്ട് ഇതുവരെ വീഡിയോ ഇടാത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഈ ബോക്സ് ഇപ്പോൾ നിലവിൽ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് ബോക്സിന്. എക്സ്ട്രീമിൻ്റെ 4K ബോക്സാണ്. കൂടെ പുതിയ ഒരു ബോക്സ് തന്നെ നമുക്ക് ഒരു ക്യൂട്ടായിട്ടുള്ള ലുക്കാണ് ഈ ബോക്സിന് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ ബോക്സ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. പഴയ ബോക്സിലും കുറച്ചും കൂടെ ഒരു ബ്യൂട്ടി ഈ ബോക്സിന് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു മെറ്റൽ ബോഡി ആയതിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ശരിയായിട്ട് നോക്കുമ്പോൾ നമുക്കൊരു ഫൈബറിൻ്റെ ഒരു കട്ട കൈ പിടിക്കും പോലെ ഉണ്ട്. നിങ്ങളുടെ വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നു. ഇതൊരു പവർ ബട്ടണാണ്, പലർക്കും അറിയില്ല. ഇത് പ്രസ് ചെയ്ത് ഓൺ ഓഫ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എക്സ്ട്രീമിൻ്റെ ബാഡ്ജ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ 4K ലോഗോ, ആൻഡ്രോയിഡ് ഡോൾബി ഓഡിയോ. പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒപ്റ്റിക്കലി പലരും ചോദിക്കുന്ന ഒപ്റ്റിക്കലി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. USB ഡ്രൈവ് സാധാ ടി വിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, CRT ടി വിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള AV ഔട്ടും കൊടുത്തിട്ടുണ്ട്. ഓരോ സാറ്റ് ഇന്ന് പിന്നെ HDMI ഈ ഓപ്ഷനുകളാണ് നിലവിൽ ഈ ബോക്സിന് കൊടുത്തിട്ടുള്ളത്. അപ്പം പഴയ ബോക്സ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇതിലേക്ക് മാറാൻ വേണ്ടിയിട്ട് പുതിയ ബോക്സ് വാങ്ങിയാൽ മതി. മറ്റുള്ള കമ്പനികൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ആൻഡ്രോയിഡ് സിസ്റ്റത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ടും ഈ ബോക്സ് ഉപയോഗിക്കാം. സൈഡിലൊരു പെൻ ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്, പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടും USB ഒക്കെ ആവശ്യത്തിനാണ്. പിന്നെ നല്ലൊരു ഷേപ്പാണ് ഈ ബോക്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എൻ്റെ അഭിപ്രായം. നിനക്ക് പെട്ടെന്ന് ഒറ്റനോടെ തന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിലവിൽ നിങ്ങൾക്ക് ഗൾഫിലൊക്കെ കൊണ്ടുപോകുന്ന ആളുകൾ പലരും ചോദിക്കാറുണ്ട് എക്സ്ട്രീമിൻ്റെ ഏതാണ് നല്ലത്. ഇനി ഗൾഫിലേക്ക് പോകുന്ന ആളുകൾ ആൻഡ്രോയിഡ് ബോക്സ് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ എക്സ്ട്രീമിൻ്റെ ബോക്സ് വാങ്ങാൻ ശ്രമിക്കുക. കാരണം ഇപ്പോൾ 1 മന്ത് പാക്കേജോട് കൂടിയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് 2,600 രൂപയ്ക്ക് പുതിയ ബോക്സ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ബോക്സ്. ഇതിൻ്റെ ഒരു മെനു ഫംഗ്ഷൻ കൂടി ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ബോക്സിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുക, ഒരു 2.5 ഇത് വരുന്ന അഡാപ്റ്ററാണ്. 2.5 ആമ്പിയർ വരുന്ന അഡാപ്റ്റർ 12 വോൾട്ടിൻ്റെ. പഴയതിലും വെയിറ്റൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ യൂണിവേഴ്സൽ ഒരു റിമോട്ട്. ഈ റിമോട്ട് പോയി കംപ്ലയിൻ്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ 300 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. 300-350 രൂപയാണ് കമ്പനി ചാർജ് ഈടാക്കുന്നത്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം ഇങ്ങനത്തെ റിമോട്ട് വാങ്ങുമ്പോൾ. പിന്നെ ഒരു HDMI കേബിളും AAA ബാറ്ററിയാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുക. അപ്പോൾ നല്ലൊരു അഭിപ്രായമാണ് ഈ ബോക്സിനെ പറ്റിയിട്ട്. കാരണം എന്താ പറഞ്ഞാൽ പഴയ ബോക്സൊക്കെ ഹാങ്ങാകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആൻഡ്രോയിഡ് വേർഷൻ ഇത് 9 തന്നെയാണ്, 10 അല്ല. പലരും സംശയിക്കാറുണ്ട് ഇത് 10 അല്ല 9 തന്നെയാണ്. 9 ആണ് ഏറ്റവും നല്ലത് ആൻഡ്രോയിഡ് ടി വികളിൽ വേർഷൻ ഉപയോഗിക്കുമ്പോൾ. ഒരു പ്രത്യേക ഒരു അധികം ഹാങ്ങോ കാര്യങ്ങളോ ഇല്ലാത്തൊരു വേർഷൻ തന്നെയാണ് 9. അപ്പം പുതിയ അപ്ഡേഷൻ ഒന്നും ഇതിൽ വന്നിട്ടില്ല. ഇത് TV കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് കാണിക്കാം ഈ ഓപ്ഷനാണ്. ഇത് നമ്മൾ സ്കിപ്പ് അടിച്ചതിന് ശേഷം നമുക്ക് വൈഫൈ ഉണ്ടെങ്കിൽ വൈഫൈൻ്റെ പാസ്വേഡ് അടിച്ച് കൊടുക്കാം. ഏറ്റവും ബെറ്റർ ആദ്യം തന്നെ വൈഫൈ കണക്ട് ചെയ്യുന്നതാണ് ബെറ്റർ. വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ അപ്ഡേഷനും കാര്യങ്ങളും സോഫ്റ്റ്വെയർ അപ്ഡേഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ പാസ്വേഡ് അടിച്ച് കണക്ട് ചെയ്യുമ്പോൾ തന്നെ നെക്സ്റ്റ് ഓപ്ഷനിൽ അതൊക്കെ അപ്ഡേറ്റ് ആവും. അപ്പം പൊതുവേ നിങ്ങൾ ബോക്സ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഇതുപോലെ കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ അതുപോലെ തന്നെ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ശേഷം നിങ്ങൾക്ക് കാണാം ചെക്കിംഗ് ഫോർ അപ്ഡേറ്റ്സ്. അപ്പോൾ ആ അപ്ഡേറ്റ്സിൽ അത്യാവശ്യമുള്ള അപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഓട്ടോ അപ്ഡേറ്റ് അങ്ങ് ആയിപ്പോവും. പിന്നെ അതിനുശേഷം ഓപ്ഷൻ വരുന്നുണ്ട് നമുക്ക് ചില അപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ കൂടുതൽ നമ്മൾ സൈൻ ഇൻ ചെയ്യണം ആദ്യം തന്നെ. ഈ ഗൂഗിളിൻ്റെ സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ അസിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുക. പിന്നെ ശേഷം വരുന്നതൊക്കെ നമ്മൾ അക്സെപ്റ്റ് കൊടുക്കുക. SSS ലൊക്കേഷനൊക്കെ ഓൺ ചെയ്ത് വെക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. ആൻഡ്രോയിഡിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സിന് ഏറ്റവും ബെറ്ററാണത്. ശേഷം നമുക്ക്
സ്റ്റാർട്ടിങ്ങിൽ മാത്രമാണ് ഇതുപോലെ ടൈം എടുക്കുക. ഈ പ്ലീസ് വെയിറ്റ് എന്നൊക്കെ പറയുന്ന ആളുകൾ വിചാരിക്കുന്നത് എന്താണ് ഇത്രയും സമയം വരുന്നത്, അതൊന്നുമല്ല. ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് ടൈമൊക്കെ എടുക്കും. അപ്പോൾ അതിൻ്റെ രീതിയിലാണ് അത് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. സംശയത്തിന് കമൻ്റ് അടിച്ചോളൂ. ശേഷം നമുക്കിതിൽ കുറേ ആപ്ലിക്കേഷൻ കാണിക്കുന്നുണ്ട്, അത് നമുക്ക് വേണമെന്നുണ്ട് എടുക്കുക, അല്ലെങ്കിൽ കണ്ടിന്യൂ കൊടുത്ത് പോവാം. ഞാൻ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് കുറവായതുകൊണ്ട് ഞാൻ തൽക്കാലം കണ്ടിന്യൂ ചെയ്ത് കൊടുത്ത് പോകുന്നുണ്ട്. പിന്നെ എല്ലാം ഓക്കെ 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 അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ പ്ലീസ് വെയിറ്റ് എന്നുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഓപ്പൺ ആകുന്ന സ്റ്റെപ്പ് വരും. അതിനുശേഷം നമുക്കൊരു റിമോട്ട് അപ്ഡേഷൻ വരുന്നുണ്ട്, അത് നിർബന്ധമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുതി എഴുതി കാണിക്കും റിമോട്ട് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് റിമോട്ട് അപ്ഡേഷൻ. അതിൽ നമുക്ക് ഇത് റിമോട്ട് എടുത്തിട്ട് അതിൻ്റെ ഇടത്തോട്ടുള്ള ഏരോ മാർക്കും മൂന്ന് ലൈനും വരുന്നുണ്ട് വലത് ഭാഗത്ത്. അത് ഒരുമിച്ച് പ്രസ് ചെയ്യുമ്പോൾ മുമ്പിൽ മൂന്ന് തവണ ബ്ലിങ്ക് ചെയ്യും. രണ്ടും ഒരുമിച്ച് പ്രസ് ചെയ്യുക. ഒരുമിച്ച് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ മൂന്ന് തവണ മുമ്പിൽ റിമോട്ടിൻ്റെ മുമ്പിൽ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. നോക്കിയാൽ മൂന്ന് തവണ ആ ബ്ലിങ്ക് ചെയ്യും, മൂന്നല്ല. അപ്പോൾ അത് ശേഷം നമുക്ക് ഓക്കെ കൊടുക്കാം. നടുവിലെ ഓക്കെ പാഡ് അടിച്ച് കഴിഞ്ഞാൽ അത് കണക്റ്റ് ആവും, നേരെ സ്ട്രീം ബോക്സ് എന്ന് പറഞ്ഞിട്ട് നേരെ ഓണായി വരും. വേറൊരു വിഷയമില്ല. പിന്നെ ഇതും കുറച്ച് ടൈമൊക്കെ എടുക്കും. ഞാനിത് പോസ് ചെയ്താണ് വീഡിയോ എടുക്കുന്നത്. കാരണം സ്റ്റാർട്ടിങ്ങിലുള്ളത് കുറച്ച് ടൈമാണ് എല്ലാ ആൻഡ്രോയിഡ് ബോക്സിനും ഈ വിഷയമാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ മുന്നോട്ട് പോവും. അതിനുശേഷം നമുക്ക് അവരെ ഹോം ചാനലിലേക്കാണ്, ഹോമിലേക്ക് പോകുമ്പോൾ ആദ്യം നമുക്ക് ലാംഗ്വേജ് സെറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനിലേക്കാണ് പോവുക. അതായത് നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് ആദ്യം തന്നെ ചൂസ് ചെയ്യുക, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഞാൻ നിലവിൽ ഞാൻ ഇംഗ്ലീഷ്, ഹിന്ദി അതൊക്കെ ഞാൻ ഓൾറെഡി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കുറച്ച് ടൈം എടുത്തിട്ടാണ് വരുന്നത്. ഞാൻ കുറേ പോസ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്കിത് പെട്ടെന്ന് പോകുമ്പോൾ തോന്നുന്നത്. ആദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ വരിക എന്തൊരു ഉടായ്പാണ്. പിന്നെ പുതിയ വേർഷൻ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ 9 ആണ് വരുന്നത്. ഹോം ബട്ടനൊക്കെ പഴയ മോഡൽ തന്നെ. ഇതാണ് റിമോട്ട് അപ്ഡേഷൻ. അത് ആൻഡ്രോയിഡ് ബോക്സ് കണ്ടു ചെയ്യുന്ന സമയത്ത് സ്പോട്ടിൽ എന്തായാലും വരും, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് 100 ആയി കഴിഞ്ഞാൽ റിമോട്ട് സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ്, കാരണം എല്ലാ ഫംഗ്ഷനും റിമോട്ടിൽ വർക്കിംഗ് ആണുണ്ട്. ഞാനിത് പോസ്റ്റ് അടിച്ച് പോകുന്നുണ്ട്, കാരണം സമയം ഒരുപാട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ശേഷം നമുക്ക് ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലത് ഭാഗത്ത് വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈഫൈൻ്റെ അത് കാണാം. അപ്പം വേർഷൻ 9 ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചു.